friends, welcome to Fatima Cookery. ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് എല്ലാവർക്കും സുഖമാണല്ലോ ഇന്നത്തെ റെസിപ്പി ഒരുപാട് ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ഫിഷിൻ്റെ റെസിപ്പിയാണ് എന്തായാലും ട്യൂണ ഫിഷ് കൊണ്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതിൻ്റെ അടുത്തിരിക്കുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെക്കാൻ മറന്നു പോകരുതേ എന്തായാലും ഞാൻ ഇന്നൊരു കിടിലൻ അച്ചാർ റെസിപ്പിയാണ് ഫിഷ് അച്ചാറാണ് നമ്മുടെ ട്യൂണ ഫിഷ് അഥവാ നമ്മുടെ ചൂര മീൻ ഒക്കെ ഉണ്ടല്ലോ ആ വെള്ള ചൂര മീനിലാണ് ഞാൻ ഇതൊന്ന് തയ്യാറാക്കാൻ പോണത് ഒരു അര കിലോ എടുത്തിട്ടുണ്ട് ഇതിനി നന്നായിട്ടൊന്ന് തൊലിയൊക്കെ മാറ്റി ഫ്ലഷ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കണം മുള്ളും ഒക്കെ മാറ്റി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഞാൻ ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പോൾ വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ വളരെ കുഞ്ഞായിട്ട് നമ്മുടെ ബീഫൊക്കെ കട്ട് ചെയ്തെടുക്കുമല്ലോ ആ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് ഇനി ഇതൊരു മാരിനേഷൻ കൊടുത്തൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൂടെ തന്നെ 2 teaspoon അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കുറച്ചുകൂടെ കളർ കിട്ടും എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം ഏകദേശം 3/4 teaspoon അളവിലാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തത് ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ചതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ആ ഫിഷിൽ ഒരുപാട് ഇങ്ങനെ കൈയിട്ട് ഇളക്കണ്ട ജസ്റ്റ് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് അതുകൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക എന്നാൽ നന്നായിട്ട് ഇതെല്ലടവും ഒത്തുചേർന്ന് കിട്ടും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് ഇനി ഇതൊരു 2 മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക ഞാൻ ഒരു 1/2 മണിക്കൂർ തന്നെ വയ്ക്കാൻ പോണത് അതുകൊണ്ട് തന്നെ പുറത്തോട്ട് വെച്ചിരിക്കുകയാണ് അങ്ങനെ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെ ഫിഷൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഞാനിവിടെ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത് നല്ലെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോണത് നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഫോം ഓയിലോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം പക്ഷേ നല്ലെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ അച്ചാറിന് നല്ല ടേസ്റ്റ് കൊടുക്കുള്ളൂ അതുപോലെ തന്നെ എണ്ണ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാൻ ഒരുപാട് ഫിഷ് എടുത്ത് ഒരേ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാൻ പാടില്ല ഞാൻ ഒരു 3-4 batch ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോണത് അത്യാവശ്യം നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം ഒരേ രീതിയിൽ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്യണത് അതുപോലെ തന്നെ ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് മാറ്റി മാറ്റി വെച്ചിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് മൊരിഞ്ഞത് മാത്രമല്ല നന്നായിട്ട് ഇങ്ങനെ ചുരുങ്ങി വന്നിട്ടുണ്ട് ഈ ഒരു പരുവത്തിലാണ് വേണം എടുക്കാൻ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുള്ളൂ സ്റ്റോർ ചെയ്ത് വയ്ക്കാനാണ് അതുപോലെ തന്നെ വെറുതെ അങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കാനൊന്നും പറ്റില്ല നമ്മൾ നല്ല ഹൈജീനിക് ആയിട്ട് തന്നെ അത് ഒന്ന് സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ ഡ്രൈ ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളിൽ വേണം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ നന്നായിട്ട് ഉൾഭാഗമൊക്കെ വേവിച്ച് വേണം ഫിഷ് എടുക്കാൻ അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഫിഷും കൂടി ഇതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കുക ആ സമയം കൊണ്ട് നമുക്ക് അച്ചാറ് താളിക്കാനുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട് ഇതൊക്കെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക ഒന്ന് ഒതുക്കി മാത്രം എടുത്താൽ മതി മിക്സിയിലിട്ടിട്ട് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട അത്യാവശ്യം എരിവുള്ള 10 മുതൽ 12 പച്ചമുളകും 3 bulb വെളുത്തുള്ളിയും 2 pieces ഇഞ്ചിയുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇനി ഇതുപോലെ ഒരു വലിയ ഇരുമ്പ് ചട്ടി എടുക്കുക അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക എണ്ണ എത്രത്തോളം കൂട്ടി കൊടുക്കണോ അത്രയ്ക്ക് ടേസ്റ്റാണ് നല്ലെണ്ണ തന്നെ അച്ചാറിന് നല്ലതാണ് 5 tablespoon നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള മസാല അത്രയും ആഡ് ചെയ്ത് കൊടുക്കാം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മസാലയാണ് അതിനോടൊപ്പം തന്നെ കുറച്ച് കരിവേപ്പില ചോപ്പ് ചെയ്തും ആഡ് ചെയ്ത് കൊടുക്കാം ഇത് വളരെ സ്ലോ ആയിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ ഇതിൽ നിന്ന് എണ്ണ തെളിഞ്ഞിട്ട് ഗോൾഡൻ ബ്രൗൺ ആയി വരണ വരയ്ക്കും നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ഒരു ഭാഗത്തിന് വേണം നമ്മൾ മൂപ്പിച്ചെടുക്കാൻ എന്നാൽ മാത്രമേ ആ ഒരു അച്ചാർ കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ ഇല്ലെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയുടെയൊക്കെ പച്ച ചുവ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ല അതുപോലെ തന്നെ അതിലേക്ക് ഒരു 4 tablespoon അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് സാധാ ചില്ലി പൗഡർ ആണെങ്കിൽ 2 tablespoon മതിയാവും ഈ സമയത്ത് നിങ്ങൾക്ക് എണ്ണ പോരാ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം ഞാൻ ഡയറ്റൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിച്ചത് അത്യാവശ്യം ഒരു 6-7 tablespoon വരയ്ക്കും നമുക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് എണ്ണ കൂട്ടി കൊടുക്കുകയാണെങ്കിലും കുറച്ചുകൂടെ ടേസ്റ്റാണ്
ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ച ഉലുവ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിൽ നിന്നും കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടികൾ ആഡ് ചെയ്യുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വേണം ഇരിക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തത്. ടോട്ടൽ 2 ടീസ്പൂൺ അളവിലാണ് നമ്മൾ ഈ അച്ചാറിന് വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളത്. ഉപ്പ് പാകത്തിനില്ല എന്നുണ്ടെങ്കിലും അച്ചാർ പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഫിഷൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത്. ഈ സമയത്ത് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾ ആഡ് ചെയ്ത് ഒരുപാട് ദിവസം സൂക്ഷിക്കാനുള്ള അച്ചാറാണെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ പച്ച കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കരുത്. ചെറുതായിട്ടൊന്ന് പൊരിച്ചിട്ട് വേണം ഇതിലിട്ട് കൊടുക്കാൻ. ഈ സമയത്ത് ഫ്ലെയിമും ഓഫ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മൂത്ത് വന്നു എന്നുള്ള ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ഫൈനലി അതിലേക്ക് വിനിഗർ ആഡ് ചെയ്ത് കൊടുക്കാം. വിനിഗർ ഒരു 1/2 കപ്പ് വരിക്കും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. നല്ല ഗ്രേവി ആയിട്ടുള്ള അച്ചാർ വേണമെങ്കിൽ മാത്രം 1/2 കപ്പ് വരിക്കും ഒഴിച്ചു കൊടുക്കാം. അഥവാ ഗ്രേവി കുറച്ച് നല്ല ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളവും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം 1/2 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത്, വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നാൾ ഇത് സൂക്ഷിക്കാൻ പറ്റൂല. പക്ഷേ ഇത് കുറച്ച് എമൗണ്ടിലാണ് ഞാൻ തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് 3-4 ദിവസത്തിൽ തന്നെ ഇത് തീർന്നോളും. ആ പാകത്തിനുള്ള ഉപ്പ് എന്തായാലും ആഡ് ചെയ്യണം. എന്നാൽ പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. ഏകദേശം 1 മാസം വരയ്ക്കും ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള അച്ചാറ് പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതെ തന്നെ. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ ഉപയോഗിച്ച് വേണം ഇതിലിരുന്ന് കോരിയെടുക്കാനൊക്കെ, അല്ലെങ്കിൽ പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കൊരു 3 ദിവസത്തിൽ തന്നെ ഇത് തീർന്ന് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അച്ചാർ ഇഷ്ടപ്പെടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക്സും കൂടി അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നല്ല കിടിലനായിട്ട് നല്ല ചോറും സാമ്പാറും ബീട്രൂട്ട് കിച്ചടിയും ഈ അച്ചാറും കൂടി കൂട്ടി കഴിക്കുമ്പോൾ കിടിലൻ ടേസ്റ്റി ആയിരുന്നു. എന്തായാലും നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. വീണ്ടും മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയ്ക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ. Thanks for watching. Please subscribe my channel. Click bell icon. Select all, like, comment and share.